ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ടു റിയൽ കറി. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം ആണ് ബീഫ് പൊള്ളിച്ചത്. നമ്മൾ മലയാളികൾക്കൊക്കെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഈ പൊറോട്ടയും ബീഫ് ഫ്രൈയും. പൊറോട്ടയ്ക്കൊപ്പം ബീഫ് ഫ്രൈ പോലെ തന്നെ അല്ലെങ്കിൽ അത്ര തന്നെ ടേസ്റ്റി ആയിട്ടുള്ളതും എന്നാൽ വളരെ വെറൈറ്റി ആയിട്ടുള്ള കിഡിലൻ ഐറ്റമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ബീഫ് പൊള്ളിച്ചത്. അപ്പൊ നമുക്ക് ബീഫ് പൊള്ളിക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. 1.5 കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചുവന്നുള്ളി 1 കപ്പ്, ഇഞ്ചി ചതച്ചത് 2 ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി ചതച്ചത് 2 ടേബിൾ സ്പൂൺ, 2 പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, 1 തക്കാളി, 1/2 കപ്പ് തേങ്ങാക്കൊത്ത്, 2 വലിയ സവാള എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ബീഫ് വേവിക്കാം. ഞാൻ പ്രഷർ കുക്കറിലാണ് ബീഫ് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ബീഫ് ഇടാം. പിന്നെ 2 പച്ചമുളക് ഇട്ടു. എടുത്തു വെച്ചിരിക്കുന്നതിൽ നിന്നും നമ്മുടെ വെളുത്തുള്ളി 1 ടേബിൾ സ്പൂൺ ഇട്ടു. അതുപോലെ തന്നെ ഇഞ്ചി ചതച്ചതും 1 ടേബിൾ സ്പൂൺ അതിലേക്ക് ഇട്ട്, മസാലപ്പൊടിയിൽ നിന്ന് നമ്മൾ എടുത്തു വെച്ച മഞ്ഞൾപ്പൊടിയിൽ നിന്ന് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇടാം. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഇടാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. നമുക്കിത് വേവിക്കാൻ വെക്കാം. ബീഫ് വേവുമ്പോഴത്തേക്കും നമുക്ക് സവാള വഴറ്റാം. നമ്മുടെ പാൻ ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. ആദ്യം നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങാക്കൊത്ത് ആയി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പാകം. ചെറിയൊരു ബ്രൗൺ കളറ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചുവന്നുള്ളി ഇതിലേക്ക് ഇടാം. ചുവന്നുള്ളി ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് അതിലേക്ക് ഇനി സവാള ഇടാം. സവാളയിൽ വെളിച്ചെണ്ണ നന്നായിട്ട് ഉരുണ്ട് കഴിയുമ്പോൾ അതിൽ അല്പം ഉപ്പ് ചേർക്കാം. നമ്മൾ ബീഫിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചേർക്കാൻ. സവാള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി. നന്നായിട്ടൊന്ന് സവാളയിലും ആദ്യം മൂപ്പിക്കാം. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് നന്നായിട്ട് വഴറ്റിയ ശേഷം നമുക്കതിലേക്ക് നമ്മുടെ മുളക് പൊടി ചേർക്കാം. തീ ഞാൻ സിമ്മിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർക്കാം. ഇത് നന്നായിട്ട് വഴറ്റുക. ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് വഴറ്റിയിടുന്നുണ്ട്. ഇത് നമുക്ക് മിക്സ് ചെയ്യാം. അത് നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇടാം. ബീഫ് ഞാൻ കുക്കറിൽ 3 വിസിലാണ് വെച്ചത്. ബാക്കി മസാലയിൽ കിടന്നിട്ടാണ് ബീഫ് വേവേണ്ടത്. ഇതിലൊരു തിള വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഗരം മസാല ചേർക്കാം. അല്പം കുരുമുളകും ചേർക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. 1 കഷ്ണം വാഴല എടുത്ത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഞാൻ ഇതിലേക്ക് അല്പം പെരിഞ്ജീരകം പൊടിച്ചെടുക്കുന്നുണ്ട് ഇടാൻ. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിരുന്ന പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർക്കാം. ഞാൻ ഏകദേശം ഒരു 30 മിനിറ്റോളം ബീഫ് രണ്ടാമത് വെച്ചിരുന്ന മസാലയൊക്കെ ഇട്ടിട്ട്. അപ്പോഴാണ് ബീഫ് നല്ല കറക്റ്റ് നല്ല സോഫ്റ്റായി സെറ്റായി വന്നത്. ഇനി നമ്മുടെ ബീഫിനെ നമുക്ക് നമ്മുടെ വാട്ടിയെടുത്ത വാഴയിലേക്ക് ബീഫ് ഇടാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇടാം. ഇതിനെ പൊതിഞ്ഞെടുക്കാം.
ഇനി നമുക്കിതിനെ ഒന്ന് വാഴനാര എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ടൈ ചെയ്തെടുക്കാം. ഒന്നില്ലെങ്കിൽ ഫ്രൈയിങ് പാൻ എടുക്കാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ദോശച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് അല്പം എണ്ണ ഒഴിക്കാം. എന്നിട്ട് കെട്ടി വെച്ചിട്ടുള്ള ബീഫ്, നമുക്ക് വാഴയില പൊതിഞ്ഞിട്ടുള്ള ബീഫ് അതിൽ വെക്കാം. ഞാനിത് വാഴയില കൊണ്ട് തന്നെയാണ് മൂടി വയ്ക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും മൂടി കൊണ്ടാണെങ്കിലും ജസ്റ്റ് ഒന്ന് മൂടി വെച്ചെടുക്കാം, ഒന്ന് ആവിയേറ്റാം. തീ വളരെ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം. ഒന്നുകൂടെ മൂടി വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി നോക്കാം. ഇപ്പം ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. സിമ്മിലാണ് വെച്ചിരുന്നത്. ഇനി നമുക്കിത് എടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വാഴയിലയുടെ ഫ്ലേവറൊക്കെ ആയിട്ട് നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പത്തിരിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെ എങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസിൽ അഭിപ്രായം പറയണം. കൂടുതൽ റെസിപ്പികൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്